ഐപിഎൽ ക്രിക്കറ്റിൽ ഡൽഹി ഇന്നലെ പഞ്ചാബിനെ പരാജയപ്പെടുത്തിയതോടെ രാജസ്ഥാൻ കൊൽക്കത്ത ടീമുകളുടെ പ്ലേ ഓഫ് സാധ്യത വീണ്ടും സജീവമായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലീറ്റ് പോയിന്റ് ടേബിൾ അനാലിസിസ് ആണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് കടന്നു വരുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസ് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ എത്തിച്ചേരും. യഥാക്രമം 5-4 വിജയങ്ങളുമായി 9-10 സ്ഥാനങ്ങളിൽ ഡൽഹി SRS ടീമുകളാണുള്ളത്. ഈ രണ്ട് ടീമുകൾക്കും നേടാൻ സാധിക്കുന്ന മാക്സിമം പോയിന്റ്സ് 12 ആയിരിക്കുമ്പോൾ ഈ ടീമുകൾ 2023 IPLൽ നിന്നും പുറത്തായി കഴിഞ്ഞു. 8-ാം സ്ഥാനത്തുള്ള പഞ്ചാബിന്റെ കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ 13 മത്സരങ്ങളിൽ നിന്നും 6 വിജയവും 7 തോൽവി സഹിതം 12 പോയിന്റാണ് ടീമിന്റെ സമ്പാദ്യം. ടീമിന് ആക്റ്റീവ് കോമ്പറ്റീഷൻ നടക്കുന്ന MI, RCB, രാജസ്ഥാൻ, KKR ടീമുകൾക്ക് അവശേഷിക്കുന്ന ഒരു മത്സരം പരാജയപ്പെടുകയും പഞ്ചാബിന്റെ അവസാന ലീഗ് മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ വൻ മാർജിനിൽ പരാജയപ്പെടുത്തുകയും ചെയ്താൽ പഞ്ചാബിന് പ്ലേ ഓഫ് കളിക്കാം. MI, RCB, രാജസ്ഥാൻ, KKR ടീമുകൾക്ക് തമ്മിൽ ക്രോസ് മാച്ചസ് ഇല്ലാത്തത് പഞ്ചാബിനിവിടെ ഒരു ഭാഗ്യമായി വരുന്നുണ്ട്. 7-ാം സ്ഥാനത്തുള്ള കൊൽക്കത്തയുടെ എക്സാക്ട് സാധ്യതയും ഇതുതന്നെയാണ്. ഇനി 6-ാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ 13 മത്സരങ്ങളിൽ നിന്നും 6 വിജയവും 7 തോൽവികളുമായി ടീമിന്റെ സമ്പാദ്യം 12 പോയിന്റാണ്. മുംബൈക്ക് അവശേഷിക്കുന്ന ഒരു മത്സരം ഹൈദരാബാദിനോട് വിജയിച്ചാൽ 6, 7, 8 സ്ഥാനങ്ങളിലുള്ള 3 ടീമുകൾ ടൂർണമെന്റിൽ നിന്നും പുറത്താവും. എന്നാൽ ആ മത്സരത്തിൽ മുംബൈ പരാജയപ്പെടുകയാണെങ്കിൽ രാജസ്ഥാനോടൊപ്പം KKR, പഞ്ചാബ് ടീമുകൾക്ക് പ്ലേ ഓഫ് സാധ്യത നിലനിർത്താം. ഇങ്ങനെ മുംബൈ പരാജയപ്പെടുകയാണെങ്കിൽ RCB അവശേഷിക്കുന്ന 2 മത്സരങ്ങളിൽ ഒരെണ്ണം മാത്രമേ വിജയിക്കാവൂ എന്ന ഇക്വേഷനും രാജസ്ഥാന് വരുന്നുണ്ട്. മുംബൈ, RCB ടീമുകൾ ഓരോ മത്സരം പരാജയപ്പെട്ട് രാജസ്ഥാൻ അവസാന ലീഗ് മത്സരത്തിൽ പഞ്ചാബിനെ വൻ മാർജിനിൽ പരാജയപ്പെടുത്തിയാൽ രാജസ്ഥാനും ഇക്കുറി പ്ലേ ഓഫ് കളിക്കാം. ഇനി 5-ാം സ്ഥാനത്തുള്ള RCBയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ 12 മത്സരങ്ങളിൽ നിന്നും 6 വിജയം 6 തോൽവി സഹിതം ടീമിന്റെ സമ്പാദ്യം 12 പോയിന്റ്സാണ്. 2 മത്സരങ്ങൾ RCBക്ക് അവശേഷിക്കുമ്പോൾ മുംബൈ ഒരു മത്സരം പരാജയപ്പെടുകയും RCB 2 മത്സരങ്ങൾ കംഫർട്ടബിളായി വിജയിക്കുകയും ചെയ്താൽ ടീമിനെ പ്ലേ ഓഫ് കളിക്കാം. എന്നാൽ മുംബൈ അവസാന മത്സരത്തിൽ വിജയിക്കുകയാണെങ്കിൽ മുംബൈയുടെ റൺറേറ്റിനെ തകർക്കുന്ന രീതിയിലുള്ള ഒരു വിജയം RCBക്ക് ആവശ്യമായി വരും. നിലവിൽ മുംബൈയേക്കാൾ മികച്ച റൺറേറ്റ് RCBക്കാണെങ്കിലും മുംബൈ അവസാന മത്സരത്തിൽ വലിയ വിജയമാണ് നേടുന്നത് എങ്കിൽ ആ റൺറേറ്റിനെ തകർക്കേണ്ട ആവശ്യം RCBക്ക് വരുന്നുണ്ട്. മുംബൈയുടെ അവസാന മത്സരം 21-ാം തീയതി 3:30 RCBയുടെ അവസാന മത്സരം 21-ാം തീയതി തന്നെ 7:30 ആയതിനാൽ RCBക്ക് കൃത്യമായ റൺറേറ്റ് ഇക്വേഷൻ മനസ്സിലാക്കി കളിക്കാനുള്ള സാധ്യത ഇവിടുണ്ട്. ഇനി 4-ാം സ്ഥാനത്തുള്ള മുംബൈ ഇന്ത്യൻസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ 13 മത്സരങ്ങളിൽ നിന്നും 7 വിജയവും 6 തോൽവി സഹിതം 14 പോയിന്റ്സാണ് ടീമിന്റെ സമ്പാദ്യം. RCB അവശേഷിക്കുന്ന 2-ൽ 1 മത്സരം പരാജയപ്പെടുകയും മുംബൈ അവശേഷിക്കുന്ന മത്സരം വിജയിക്കുകയും ചെയ്താൽ മുംബൈക്ക് കംഫർട്ടബിളായി പ്ലേ ഓഫ് കളിക്കാം. എന്നാൽ RCB 2 മത്സരങ്ങളും വിജയിക്കുകയാണെങ്കിൽ RCBയുടെ വലിയ റൺറേറ്റിനെ തകർക്കുന്ന രീതിയിലുള്ള ഒരു വിജയം മുംബൈക്ക് അവസാന മത്സരത്തിൽ ആവശ്യമായി വരുന്നുണ്ട്. ഇനി 3-ാം സ്ഥാനത്തുള്ള ലക്നൌവിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ 13 മത്സരങ്ങളിൽ നിന്നും 7 വിജയവും 5 തോൽവിയും 1 നോ റിസൾട്ട് സഹിതം 15 പോയിന്റാണ് ടീമിന്റെ സമ്പാദ്യം. അവശേഷിക്കുന്ന ഒരു മത്സരത്തിൽ 1-ൽ ടീം വിജയിച്ചാൽ മറ്റു ടീമുകളുടെ പ്രകടനം ആശ്രയിക്കാതെ തന്നെ ടീമിനെ പ്ലേ ഓഫ് കളിക്കാം. ഒപ്പം ചെന്നൈ അവശേഷിക്കുന്ന 1 മത്സരം തോൽക്കുകയാണെങ്കിൽ ലക്നൌവിന് ടോപ്പ് 2 ഫിനിഷിംഗും നേടാൻ സാധിക്കും. എന്നാൽ അതിൽ പരാജയപ്പെട്ടാൽ RCB, പഞ്ചാബ് ടീമുകൾ അവശേഷിക്കുന്ന 2 മത്സരങ്ങളിൽ 1-ൽ മാത്രമേ വിജയിക്കാവൂ എന്ന ഇക്വേഷനും ടീമിനിവിടെ വരുന്നുണ്ട്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ 13 മത്സരങ്ങളിൽ നിന്നും 7 വിജയം 1 നോ റിസൾട്ട് സഹിതം 15 പോയിന്റോടെ ടീം ഇപ്പോൾ 2-ാം സ്ഥാനത്താണുള്ളത്. അവശേഷിക്കുന്ന 1 മത്സരം ഡൽഹിക്കെതിരെ ആയിരിക്കുമ്പോൾ ആ മത്സരം വെറും വിജയമാണെങ്കിൽ പോലും ടീമിനെ പ്ലേ ഓഫ് ക്വാളിഫിക്കേഷൻ നേടാം. എന്നാൽ ആ മത്സരവും പരാജയപ്പെട്ടാൽ RCB, രാജസ്ഥാൻ, പഞ്ചാബ് എന്നീ ടീമുകൾ ടൂർണമെന്റിൽ 1 തോൽവി നേരിട്ടാൽ മാത്രമേ ചെന്നൈക്ക് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കൂ. 13 മത്സരങ്ങളിൽ നിന്നും 9 വിജയങ്ങളോടെ ഗുജറാത്താണ് 1-ാം സ്ഥാനത്തുള്ളത്. ടീം ഇവിടെ പ്ലേ ഓഫ് ക്വാളിഫിക്കേഷൻ നേടിയിരിക്കുമ്പോൾ തൊട്ട് താഴെയുള്ള ചെന്നൈക്ക് ഇനി മാക്സിമം നേടാൻ സാധിക്കുക 17 പോയിന്റുകളാണ്. അതിനാൽ തന്നെ ടീം ഇവിടെ 1-ാം പൊസിഷനിൽ ടൂർണമെന്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ ആദ്യമായി അറിയാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.